ലൈംഗികാതിക്രമകാല പരിധി എന്ന് പറയുന്ന ഒരു ടൈറ്റിലിന്റെ അകത്ത് നിന്നിട്ട് സംസാരിക്കുമ്പോൾ ഒരു പുസ്തകം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അടിസ്ഥാനപരമായിട്ട് ആ പുസ്തകത്തിന്റെ അകത്ത് പറഞ്ഞതിൽ കൂടുതലോ അതിൽ കുറച്ചോ ഒന്നും പറയാനില്ല. എങ്കിൽ പോലും ഈ പുസ്തകത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ അടുത്ത കാലത്ത് പലതരത്തിലുള്ള, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ലൈംഗിക അതിക്രമങ്ങളുടെ ചർച്ചകൾ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സമയത്ത് മലയാളത്തിലെ വളരെ പ്രമുഖ ആയിട്ടുള്ള ഒരു എഴുത്തുകാരിയുടെ ഒരു വാചകം വല്ലാതെ സ്ട്രൈക്കിംഗ് ആയി തോന്നിയ ഒരു സമയത്താണ് ഈ പുസ്തകം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് എത്തുന്നത്. അത് ഇങ്ങനെയാണ്, ഈ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരാള്, ചോദ്യത്തിന് വേണ്ടി എന്റെ മനസ്സ് ഇതുവരെ പാകപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാൻ ജീവൻ ജോബ് തോമസ് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അതിനെ കുറച്ചുകൂടി സ്പർശിക്കാതെ എനിക്ക് എന്റെ പ്രസന്റേഷൻ നടത്താൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് കൊണ്ട് ഞാനതിനെക്കുറിച്ചാണ് കൂടുതൽ ആലോചിച്ചുകൊണ്ടിരുന്നത്. എങ്കിലും എനിക്കൊരു ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇവിടെ ജീവൻ ജോബ് തോമസ് ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ അദ്ദേഹം ആദ്യമേ പറഞ്ഞു, ജീവശാസ്ത്രത്തിന്റെയും ഒരു എവല്യൂഷണറി ബയോളജിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ കൊണ്ടുവന്നിട്ടുള്ളതെന്നും, അങ്ങനെ നോക്കുമ്പോൾ സ്ത്രീയാണ് ഏറ്റവും സമുന്നതമായ അല്ലെങ്കിൽ ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന തട്ടിൽ നിൽക്കുന്ന, ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന, ഏറ്റവും റിഫൈൻഡ് ആയ ജീവി എന്നും അദ്ദേഹം പറഞ്ഞു. വളരെ സന്തോഷം, ഞങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ അത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷെ ബയോളജി അല്ല പലപ്പോഴും നമ്മുടെ ജീവിതത്തെ നിർണയിക്കുന്നത്. അതുപോലെ ഇന്നത്തെ ടോപ്പിക്കും ആക്രമണകാലത്തെ, പ്രിയപ്പെട്ടവരെ, ആക്രമണകാലത്ത് ലൈംഗിക ആക്രമണകാലത്തെ രതി എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ഈ ടൈറ്റിൽ തന്നെ കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒന്നാണെന്ന് പറയാതിരിക്കാൻ വരിക. ലൈംഗിക ആക്രമണകാലം എന്നൊരു കാലമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് എല്ലാ കാലവുമല്ലേ എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു കാലത്തെ 2012 December 22 മുതൽ ഇന്ന് വരെയുള്ള കാലം ആണ് ഇന്ത്യയിലെ ലൈംഗിക ആക്രമണകാലം എന്നൊന്നും നമുക്ക് നിർണയിക്കാൻ സാധ്യമല്ല. എത്രയോ കാലമായി ലൈംഗിക ആക്രമണത്തെക്കുറിച്ചും അതിലെ ഇരകളാകുന്നവരെക്കുറിച്ചും അതിനെ അതിജീവിക്കുന്നവരെക്കുറിച്ചും അതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നുവെച്ചാൽ പെട്ടെന്നുണ്ടായി വന്ന ഒരു സംഭവമല്ല ഇത്. എത്രയോ കാലങ്ങളായി ലോകത്തിന്റെ പല ഭാഗത്തും പല രീതിയിൽ ഈ തരത്തിലുള്ള ലൈംഗിക ആക്രമണം, വലിയ ഗുണം ജീവിതത്തെ തുടരണ്ടെന്നുള്ളതാണ്. ഞാനൊരു അക്കാഡമിക് അല്ല, ഇവിടെ ഇരിക്കുന്ന 5 പേരെ പോലെ എഴുത്തുകാരനുമല്ല. മൈത്രേയൻ അടക്കം, മൈത്രേയനും ആദ്യഭാവം ചെയ്തിരിക്കുന്നു. ഞാന് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആക്രമണകാരിയായ ലൈംഗികത സ്വഭാവങ്ങളൊക്കെയുള്ള ഒരു മനുഷ്യനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ലൈംഗികതയെക്കുറിച്ചൊന്നല്ല, എനിക്കതിനെ ബയോളജിക്കൽ ഡിറ്റർമിനസിന്റെയോ അല്ലെങ്കിൽ സാമൂഹികത മാനത്തിന്റെയോ സൈലോസിൽ കയറിയിരുന്നുകൊണ്ട് ചർച്ച ചെയ്യാനായിട്ട് തോന്നുന്നില്ല. നേരെ മറിച്ച് ഞാൻ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ, ഈ തിരുവനന്തപുരത്ത്, ഈ കനകക്കുന്ന് കൊട്ടാര വളപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു. ഈ യുദ്ധം ഇനി അവസാനിപ്പിച്ചില്ലെങ്കിൽ കിടപ്പുമുറിയിൽ ഇനി രതി ഇല്ല എന്ന് ലൈബീരിയയിലെ സ്ത്രീകൾ ഒന്നടങ്കം പ്രഖ്യാപിച്ച ഒരു കാലത്താണ് ലൈബീരിയയിലെ ആഭ്യന്തര കലാപം അവസാനിച്ചത് എന്ന വളരെ പ്രസക്തമായൊരു ഒരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ നമുക്ക് മുമ്പിലുണ്ട്. വളരെ ശക്തമായിട്ടുള്ള സമരം ലീമ ഗോവിയും എൽ എൻ സർലീഫും നടത്തിയ ആ ശക്തമായ സമരത്തിന്റെ കഥ ലീമ ഗോവിയുടെ ആത്മകഥയിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മുമ്പിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യം ഉയർന്നു വരുന്നത് സ്ത്രീയുടെ ശക്തി എന്താണ് എന്നുള്ളതാണ്. സ്ത്രീയുടെ ശക്തിയെ പറ്റി പറയുമ്പോൾ ആ വഴിയിൽ ആലോചിച്ചു പോകുമ്പോഴാണ് നരവംശാസ്ത്രത്തിന്റെ ചില വഴികൾ ഇന്ന് നമുക്ക് കാണുന്നതിനേക്കാൾ അല്പം കൂടുതൽ കാഴ്ച സ്ത്രീയുടെ ശക്തിയെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന്റെ വിശദമായ ഒരു അവതരണത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം അത് വിശദമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്.
എങ്കിലും അതിന്റെ ഏറ്റവും കോർ ആയിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മനുഷ്യ സംസ്കാരത്തിന്റെ എല്ലാ നിർണായക ഘട്ടങ്ങളെയും നിർണയിച്ചത് എന്താണ് എന്ന ചോദ്യത്തിന് അത് സ്ത്രീയുടെ നേതൃത്വമായിരുന്നു എന്നുള്ളൊരു ചിന്ത നമുക്ക് ഏറ്റവും പുതിയ ആന്ത്രോപോളജിക്കൽ സ്റ്റഡീസിലൂടെ നമുക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമയം തന്നെ സ്ത്രീയാണ് രൂപപ്പെടുത്തിയത് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അതിന്റെ